സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. അസ്സലാമലൈക്കും. ഇന്ന് നമുക്ക് നല്ലൊരു പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ രസം എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. എന്തെല്ലാം ചേരുവകളാണ്, എങ്ങനെ അത് ഉണ്ടാക്കിയെടുക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ശരി, ഓക്കെ. രസത്തിലോട്ട് നമുക്ക് വേണ്ടത് ഒരു ടൊമാറ്റോ വേണം, പുളിവെള്ളം വേണം, ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി പിഴിഞ്ഞെടുത്തത്, വറ്റൽമുളക് രണ്ട് വറ്റൽമുളക് ചതക്കിയെടുത്തത്, 1 ടീസ്പൂണ് മല്ലി ചതക്കിയെടുത്തത്, കുരുമുളക്, നല്ല ജീരകം, കറിവേപ്പില, കടുക് വേണം 1 സ്പൂണ്, ഉലുവ 1/2 ടീസ്പൂണ്, കായപ്പൊടി 1 സ്പൂണ്, വറ്റൽമുളക് 2 എണ്ണം, ചപ്പ് 1 പിടി ചപ്പ് എടുക്കുക. ഇനി നമുക്ക് ചട്ടി ചൂടായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലോട്ട് ഉലുവ ചേർത്ത് കൊടുക്കുക. ഇനി അതിലോട്ട് നമുക്ക് കടുകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. കടുകും കറിവേപ്പിലയും ചേർത്ത് കടുക് പൊട്ടിയിട്ട് വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനി അതിലോട്ട് മല്ലി ചതക്കിയതും നല്ല ജീരകവും ചേർത്ത് കൊടുക്കുക. അതൊന്ന് ഇളക്കി മിക്സ് ചെയ്യുക. ഇനി അതിലോട്ട് പുളിവെള്ളം ചേർത്ത് കൊടുക്കുക. നമുക്ക് എത്ര പുളി വേണോ അതിനനുസരിച്ച് പുളിവെള്ളം ചേർക്കാം. ഇനി അതിലോട്ട് ആവശ്യത്തിന് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി വേണം നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് വീണ്ടും ചേർക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് വറ്റൽമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കാം, കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നമുക്ക് വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന രീതിയാണ്. 2 വിധത്തിൽ നമ്മൾ രസം റെഡിയാക്കുക. പരിപ്പ് ചേർത്ത് രസം ഉണ്ടാക്കിയെടുക്കാൻ, ചോറിലൊഴിച്ച് കഴിക്കണേ. ഇത് നമ്മൾ വെറുതെ കുടിക്കാൻ വേണ്ടി ഉപയോഗിക്കണേ സിമ്പിളായിട്ടുള്ളൊരു രീതിയാണ്. ഇനി കായപ്പൊടി ചേർത്ത് കൊടുക്കുക. ടൊമാറ്റോ ചേർത്ത് കൊടുക്കുക. ടൊമാറ്റോ ഒന്നും അതിൽ കിടന്ന് ഉടയൊന്നും വേണ്ട, കഷ്ണമായി തന്നെ കിടന്നാൽ മതി. നിന്ന് ഇളക്കുക. എന്നിട്ട് തിളച്ചിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യണം. ഇനി അതിലോട്ട് ചപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മുടെ സിമ്പിളായിട്ടുള്ള രസം റെഡിയായി. വളരെ വേഗത്തിൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയ സിമ്പിളായിട്ട് ഒരു രസമാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇനി പാത്രത്തിലോട്ട് മാറ്റാം. ഇതാണ് നമ്മളുടെ രസം. നമുക്ക് വെറുതെ കുടിക്കാനും ദഹനത്തിനൊക്കെ നല്ലതാണ്. ചോറിൻ്റെ കൂടെ ബിരിയാണിയൊക്കെ കഴിച്ചാലൊക്കെ ഒരു ദഹനത്തിനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. വളരെ വേഗത്തിൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ശരി, ഓക്കെ, മാസ്സലാമ. ഇതെൻ്റെ വീടല്ല, എൻ്റെ ബ്രദറിൻ്റെ വീടാണ്, വലിയ കാക്കാൻ്റെ വീടാണ്. അവിടെ നിന്നെടുത്ത വീഡിയോ ആണ്. കാക്കാൻ്റെ വീടിൻ്റെ ഉള്ളിലെ കിച്ചണാണിത്. പുറത്തൊരു കിച്ചണായിട്ട് സെപ്പറേറ്റ് ഉണ്ട്. അവിടെയാണ് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ. ഇവിടെ ഭക്ഷണമൊന്നും ഉണ്ടാക്കാറില്ല. ഇത് ഞങ്ങളുടെ ഉച്ചകലത്തെ ഇന്ന് ഉച്ചക്ക് ഉണ്ടാക്കിയ ചെറിയൊരു സദ്യയുടെ ചെറിയൊരു വീഡിയോ ആണ്. സദ്യ ഉണ്ടാക്കുന്നതൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. ഇത് ഞങ്ങൾ ഭക്ഷണം കഴിക്കണ ചെറിയൊരു വീഡിയോ.